അങ്ങനെ ഞങ്ങൾ രാവിലെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തൊരു വാട്ടർഫാൾ കാണാൻ വേണ്ടി പോവാണ്, കട്ടിക്കായം വാട്ടർഫാൾ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കൂടി ഒന്ന് ഞങ്ങൾ ഒപ്പിയെടുത്തിട്ട് വരാം. പോവാം നമുക്ക്. കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നു വാഗമണിലേക്കാണ് ഞങ്ങളിനി പോകുന്നതെന്ന്. അതെ, വാഗമണിലേക്ക് പോകുന്ന വഴി തന്നെയുള്ള 2 വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. കട്ടിക്കയം വാട്ടർഫാൾസിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ ഇതാ ഞങ്ങൾ കാട്ടിലൂടെയുള്ള വഴി കൂടെ പോവാണ്. ഇവിടെ ഒരു അരുവിയൊക്കെ ഉണ്ട്, നൈസാണ്. പൊളി കാട്ടരുവികളിലൂടെ ഉള്ള യാത്രയാണ്. ഇനി ഇതിലാന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലെ തോട് പോലെ ഇവിടെ ഉണ്ട്, അടിപൊളി നൈസേരിയല്ലേ. നമുക്ക് കാലം നനച്ചിട്ട് പോയാലോ? തെന്നത്തില്ലായിരിക്കും. നല്ല തണുത്ത വെള്ളാട്ടോ, നല്ല തണുപ്പ്. ഇനിയിപ്പോൾ ഇവിടെ എല്ലാവരും ഇതേ വെള്ളത്തിലിറങ്ങി ഭയങ്കര കുളിയും പാട്ടും ഒക്കെയാണ്, അടിപൊളി വൈബാണ്. നമ്മളിനി വാട്ടർഫാളിൻ്റെ ഏരിയയിലേക്ക് നോക്കാൻ പോവാണേ. ഇവിടെ ചെറിയ തെന്നലൊക്കെ ഉണ്ട്, സൂക്ഷിച്ചു വേണം പോവാൻ. ഇടിക്കൂട്ടു. ഇതാണ് കട്ടിക്കായം വാട്ടർഫാൾസ്. അടിപൊളിയല്ലേ, കിടിലൻ വ്യൂ ആണ്. Oh my God. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ. അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടോ? കുറേ ദൂരം ഉണ്ടോ? പോണോ? അപ്പോൾ ഞങ്ങൾ താഴേന്ന് കയറി വന്ന ഒരാളോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു അതിൻ്റെ വാട്ടർഫാൾസിലേക്കുള്ള വഴി. കാരണം ചെറിയൊരു വഴിയാണ്, നമുക്ക് ബോട്ടം പോർഷൻ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി. അപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഏതായാലും വന്നതല്ലേ, അപ്പം താഴത്തെ ആ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ താഴെ ഏറ്റവും താഴത്തെ പോർഷനിൽ എത്തിയിരിക്കുകയാണ്. നല്ല കിഡിലൻ വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. മഴക്കാലം കൂടി ആയതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ താഴത്തേക്ക് വന്ന ഏതായാലും നഷ്ടമായിട്ടാണ്. നല്ല കിഡിലൻ ഒരു വാട്ടർഫോൾ വ്യൂ തന്നെ ഞങ്ങൾക്ക് കിട്ടി. ആൻഡ് തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ആ വെള്ളത്തിൽ ഇറങ്ങി കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോയത്. ഇനി ഞങ്ങൾ പോകുന്നത് മാർമല വാട്ടർഫാൾസിലേക്കാണ്. അപ്പോൾ വാഗമണ്ണൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴി തന്നെയാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. അപ്പോൾ തീക്കോയ് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്ന് 8 കിലോമീറ്റർ മാറിയാണ് ഈ മാർമല വാട്ടർഫാൾസ്. അപ്പോൾ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന കാരണം ഞങ്ങൾ കാർ അവിടെ ഞങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോയത്. ആൻഡ് ഈ ലൊക്കേഷൻ ചിലർക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും. നമ്മുടെ പാപ്പൻ സിനിമയിലെ ചില സീൻസിലൊക്കെ ഈ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. വളരെ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇത് അങ്ങേയറ്റത്ത് നമുക്ക് വാട്ടർഫാൾ അവിടുന്ന് മുകളിൽ നിന്ന് ഒഴുകി എത്തുന്നതും കാണാം. അങ്ങനെ ഞങ്ങൾ മാർമല വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. ഇനി നമുക്ക് ഈ വഴി നടന്നു വേണം പോകാൻ. അങ്ങോട്ട് വണ്ടിയൊന്നും പോകത്തില്ല. അപ്പോൾ ഇവിടെ കുറച്ച് അപകട സാധ്യത മുന്നറിയിപ്പൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റിസ്കിൽ വേണം പോകാം. കാരണം ഇവിടെ അങ്ങനെ സെക്യൂരിറ്റി ഗാർഡും അങ്ങനെ ആരുമില്ല. നല്ല മഴക്കാലമായതുകൊണ്ട് ഇവിടെ ചെറിയ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട് ഈ റോഡിൽ കൂടെ. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ നടന്നിനി വാട്ടർഫാൾ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ട് വാട്ടർഫാളിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് വാട്ടർഫാളിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ ശരിക്കും ചാറ്റിൽ നമുക്ക് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് ഫുള്ള് നനഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ചാറ്റിലടിക്കും. അപ്പോൾ അടുത്ത വ്ലോഗിൽ നമുക്ക് വാഗമണിലെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.